സോ റെഡ് കാർപ്പറ്റിൽ നിന്ന് ആദ്യമായിട്ട് എനിക്ക് നേരിട്ട് അറിയാമെന്ന കഥാപാത്രങ്ങളെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്. നമസ്കാരം, ഷറഫുദ്ദീൻ, നൈല, ഉഷ, ഞാൻ അപർണ ദാസ്. Red carpet with RJ Mike. അതെ, ഇത് എന്നെ ഒരു സൈഡിലിട്ട് താറ്റാനുള്ള ഷോ അല്ല, അത് ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുന്നു. ഓക്കെ, സോ ഹൗസ് അടിപൊളി ഹിറ്റ് ആയിരിക്കും ആണല്ലേ? അത് ഞാൻ കേട്ടായിരുന്നു ഇന്നലെ. രണ്ട് ആർ ജെസ് പങ്കെടുക്കുന്ന ഒരു ഇന്റർവ്യൂ കൂടെ. ഓക്കെ, സോ വൺസ് അഗൈൻ വെൽക്കം ടു മൈ ഷോ. ആൻഡ് ഹൗസ് ഇറ്റ് ഗോയിങ്? എങ്ങനെ പോകുന്നു ഷറഫുദ്ദീന്റെയും നൈല ഉഷയുടെയും അപർണ ദാസിന്റെ ഒക്കെ സിനിമാ ജീവിതം? ചെറുതായിട്ട്. ഓക്കെ, എങ്ങനെ പോകുന്നു ഷൂട്ടിൽ നിന്ന്? ബാക്ക് ടു ബാക്ക് ഷൂട്ട്, സിനിമ പ്രിയ നോട്ടത്തിലാണ് എന്ന് പറയുന്ന ആന്റണി സോണി സംവിധാനം ചെയ്ത പുതിയ സിനിമ. ഞാൻ നൈല, അപർണ, അനാർക്കലി മരിക്കാർ, സ്മിനു, ബിജു ശോഭാന, വരിശ അശോകൻ ചേട്ടൻ, ജാഫർ ഇടുക്കി, അശോകൻ ചേട്ടൻ, ഈ പറഞ്ഞ പോലെ ഈ വരുന്ന June 24 റിലീസ് ചെയ്യാണ്. അതിന്റെ എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഷോ തുടങ്ങിയാൽ മതി, എല്ലാവരും വന്ന് കണ്ടാൽ മതി. ഞങ്ങൾ അത്ര കോൺഫിഡന്റ് ആയിട്ട് സിനിമയെ. ഓക്കെ, സോ നൈല ഉഷയുടെ ദുബായ് ആൻഡ് കേരളം ജീവിതം, അല്ലെങ്കിൽ റേഡിയോ ആൻഡ് സിനിമാ ജീവിതം എങ്ങനെ പോകുന്നു? ബാലൻസ്ഡ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്? വളരെ വൺ സൈഡഡ് ആയിരുന്നു കുറെ നാള്. കുറെ കൂടുതൽ റേഡിയോ ആയിരുന്നു. ഇടക്കിടക്ക് സിനിമയിൽ ഒന്ന് അഭിനയിച്ചാലേ അവിടെയും എനിക്കൊരു വെയിറ്റ് ഉള്ളൂ. അപ്പൊ കാണുമ്പോഴത്തേക്ക് എല്ലാരും ചോദിക്കും, ഞാൻ പറഞ്ഞ പോലെ അവിടെ പെട്ടെന്ന് ഈ അവിടുത്തെ ഓസ്ട്രേലിയൻസ് അവർക്കൊന്നും ഇന്ത്യയിൽ പറയുമ്പോൾ ബോളിവുഡ് വേറെ, മലയാളം വേറെ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഞാനൊരു ഇന്ത്യൻ ആക്ടർ എന്ന് പറയുമ്പോൾ, ഓ, യു ആർ ഫ്രം ബോളിവുഡ്, ലൈക് ഷാറൂഖ് ഖാൻ, ലൈക് ഐശ്വര്യ റായ്, സെയിം സെയിം മൂവി. അപ്പൊ അവരുടെ ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, ഹൗ വിൽ യു മേക്ക് എ മൂവി ഇൻ 20-25 ഡേയ്സ്? അപ്പൊ എന്റെ സിനിമ ഒക്കെ ഇവർ വന്ന് കാണാറുണ്ട്, അവർക്ക് ഈ ഇന്റർവൽ കോൺസെപ്റ്റ് ഇല്ലല്ലോ. അപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ആദ്യത്തെ സിനിമയുടെ ഇന്റർവൽ ആയപ്പോ എന്റെ സിഇഒ ഒക്കെ എഴുന്നേറ്റ് പോയി, പുള്ളി അരിച്ച സിനിമ തീർന്നു എന്ന്. അപ്പോഴാണ് അറിയില്ല, മലയാള സിനിമയ്ക്ക് ഒരു ഇന്റർവൽ ഉണ്ട്, അപ്പൊ നമ്മൾ പോപ്കോൺ മേടിക്കാൻ പോകും, തിരിച്ചു വരും. സോ അങ്ങനെ, സോ ദേ ആർ വെരി ഹാപ്പി അബൌട്ട് മീ ഡൂയിങ് മൂവീസ്, ദേ ലുക്ക് ഫോർവേഡ് ടു ഇറ്റ്. അവരെന്നെ അങ്ങനെ ഭയങ്കര ആറ്റാണ്. ആരെങ്കിലും വരുമ്പോൾ പറയും, ഷീസ് എൻ ആക്ടർ, യു നോ, ഫ്രം ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറയുമ്പം ചൈനക്കാരെ അവരൊക്കെ, ഓ, ആക്ടർ, വെരി ഗുഡ്. So the life is going good. Okay. I'm enjoying it. Yeah. Okay. അപർണയിലേക്ക് വരുമ്പോൾ ഞാൻ പ്രകാശനിൽ തുടങ്ങി മനോഹരം ബീസ്റ്റ്, അതിനൊക്കെ ശേഷം റിലീസ് ആവുന്ന സിനിമയാണ് പ്രിയനോട്ടത്തിലാണ്. അപർണയുടെ ഫിലിം ലൈഫ് ഈ പറഞ്ഞ പോലെ തമിഴ് മൂവിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോകുന്നു ഈ പറയുന്ന കേരള തമിഴ്നാട് ഓട്ടം? അടിപൊളിയായിട്ട് പോകുന്നു. എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല ഇങ്ങനെ കുറേ മൂന്നാല് സിനിമകളൊക്കെ ഒരേ സമയം, ഏകദേശം ഒരേ സമയത്ത് റിലീസും ഷൂട്ടിങ്ങും ഒക്കെ നടക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, അതിപ്പോൾ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതിങ്ങനെ തന്നെ പോട്ടെ, കുറേ സിനിമകൾ വന്നുകൊണ്ടിരിക്കട്ടെ, എനിക്ക് സമയമില്ലാണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, നമ്മുടെ ഈ സിനിമയുടെ പേര് പ്രിയൻ ഓട്ടത്തിലാണ്, നല്ല ക്യാച്ചി ആയിട്ടുള്ളൊരു പേരാണ്. സിനിമയുടെ പേരിൽ എത്രത്തോളം കാര്യമുണ്ടെന്നാണ് ഷറഫുദ്ദീൻ എന്ന ആക്ടർക്ക് തോന്നിയിട്ടുള്ളത്? പ്രിയൻ ഓട്ടത്തിലാണെന്ന് പറയാൻ, നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, എടാ എടാ, ഞാൻ കുറച്ച് ഓട്ടത്തിലാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാം എന്നൊക്കെ പറയുന്നത്, ഞാൻ ബിസിയാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളിലാണ് എന്നൊക്കെ പറയുന്ന, അതാണ് അതിൻ്റെ പ്രിയൻ ഓട്ടത്തിലാണ് എന്ന് പറയുന്ന വേർഷനിലുള്ളത്. ഓക്കെ, ഈ സിനിമയുടെ പേരിൽ എത്രത്തോളം കാര്യമുണ്ട്? പേര് ക്യാച്ചി ആയിരിക്കണോ, അല്ലെങ്കിൽ ഭയങ്കര സിനിമയുടെ പരിപാടികളിലേക്കൊന്നും സൂചന കൊടുക്കാതെ വേറൊരു ഡയറക്ഷനിലേക്ക് നമ്മളെ നയിക്കുന്ന പേരായിരിക്കണോ, എങ്ങനെ ആയിരിക്കണം സിനിമയുടെ പേര് എന്നാണ് ബീങ് ആക്ടേഴ്സ് തോന്നിയിട്ടുള്ളത്? മോർ ആസ് എൻ ഓഡിയൻസ് എന്നുള്ള രീതിയിൽ നോക്കുവാണെങ്കിൽ, ഐ ഫീൽ ദാറ്റ് ഇപ്പോൾ ഈ സിനിമയുടെ പേര് ഇസ് എൻ എക്സ്പ്ലനേറ്ററി. നമ്മൾ പിന്നെ അത് മറച്ചു വെക്കുന്ന ഒരു കാര്യമല്ല. സിനിമയുടെ ട്രെയിലർ പറയുന്നതും ഇയാളുടെ ഓട്ടോ ആണ്, പേര് തന്നെ വിളിച്ചു ഓതുന്നുണ്ട്. ആ കഥ സിനിമ കഥയുണ്ട് ഈ സിനിമയുടെ പേരിൽ, പ്രിയൻ ഓട്ടത്തിലാണ് എന്ന് പറയുമ്പോൾ. ഓഡിയൻസ് എന്ന രീതിയിൽ ഐ തിങ്ക് ഐ വുഡ് വോണ്ട് ടു നോ വാട്ട് ഐ എം ഗോയിങ് ടു വാച്ച്. ഓക്കെ, അപർണയ്ക്ക് എന്താണ് ഈ പറയുന്ന പ്രിയൻ ഓട്ടത്തിലാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം പേരിനെ പറ്റി ഉത്തരം പറയാൻ തയ്യാറായിരിക്കുമായിരുന്നു തോന്നുന്നു. അല്ല, ഞാൻ ഒന്നിനും തയ്യാറായിട്ടല്ല. മൈക്കിന്റെ ഇന്റർവ്യൂ ആയതുകൊണ്ട് എന്തും എപ്പോ വേണമെങ്കിലും സംഭവിക്കാന്ന് അറിയുന്ന രീതിയുള്ളത് കൊണ്ട് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ല. എന്താണ് സിനിമ? സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം മനോഹരം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം കൊറോണയൊക്കെ വന്ന് ബോറടിച്ച് സിനിമയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വന്ന ഒരു എന്താ പറയാ, ലോട്ടറി ഒക്കെ വന്ന പോലെ ഒരു സന്തോഷമായൊരു
സംഭവമാണ്, എനിക്ക് പ്രിയ നോട്ടത്തിലാണ്. ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തൊരു സിനിമയാണ്, ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്റ്റോറിയും കൂടെയാണ് പ്രിയ നോട്ടത്തിലാണ്. അപ്പോൾ അത് ആൾക്കാർ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ടൈറ്റിൽ ക്യാരക്ടർ ആവുക എന്ന് പറയുന്നത് ആക്ടേഴ്സൊക്കെ ഒരു സെർട്ടൻ സ്റ്റേജിൽ എത്തുമ്പോൾ ചെയ്യുന്ന കാര്യമാണെന്ന് ചില ആക്ടേഴ്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പല ഇന്റർവ്യൂസിലും പറ്റും. ടൈറ്റിൽ ക്യാരക്ടർ ആവാൻ ആഗ്രഹമുണ്ടെന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഷറഫ് എന്ന ആക്ടർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ ഒരു കേന്ദ്ര കഥാപാത്രം അല്ലെങ്കിൽ സിനിമയുടെ പേരിൻ്റെ ടൈറ്റിൽ കഥാപാത്രമായി അഭിനയിക്കണമെന്ന്? പ്രത്യേകിച്ച് ഒരു ആഗ്രഹം ഇത് ഫസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞത്. നമുക്ക് ശരിക്കും ബാഹുബലി വരെ എത്തണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ക്രിസ്റ്റഫർ നോളന്റെ പടത്തിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വരെയാണ് ഇപ്പൊ ആഗ്രഹം നിൽക്കുന്നത്. ഓക്കെ, അതിന്റെ ഇടയിൽ എല്ലാ ആഗ്രഹങ്ങളും നടത്തി പോകുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ ഒരു ആഗ്രഹം ഇപ്പൊ നടന്നിരിക്കുകയാണ്, പ്രീനോട്ടത്തിലാണ് തുടങ്ങുകയാണ്. ടൈറ്റിൽ ക്യാരക്ടറിൽ അഭിനയിക്കാൻ പറ്റിയെന്നുള്ളതാണ് അതിന്റെ. എനിക്ക് തോന്നുന്നു ഇതുവരെയും ഷറഫിന് പല സിനിമയിലെ ക്യാരക്ടേഴ്സിന്റെ പേരെല്ലാരും പറയുന്നുണ്ട്, വില്ലനായിട്ട് അഭിനയിച്ചത്, പ്രേമത്തിലെ ക്യാരക്ടറൊക്കെ. ഇനി കൊറേ നാള് ഒരുപക്ഷെ പ്രിയൻ എന്നുള്ള പേരില്. ഓക്കെ, നൈലയ്ക്ക് എന്താണ് ഷറഫുദ്ദീൻ? ഇപ്പൊ നൈല ഈ സിനിമയുടെ ഭാഗമല്ലായിരുന്നു ചിന്തിക്കുക, നൈല ഒരു ഒരു ഓഡിയനായിട്ട് അല്ലെങ്കിൽ ഒരു റേഡിയോ ജോക്കി എന്ന നിലയ്ക്ക് കേൾക്കുകയാണ്, ഷറഫുദ്ദീൻ ടൈറ്റിൽ ക്യാരക്ടറായിട്ട് വരുന്ന പ്രിയൻ ഓട്ടത്തിലാണെന്ന സിനിമ വരുവാണ്, എന്താണ് മനസ്സിൽ വരുന്ന ഫസ്റ്റ് ഇംപ്രഷൻ? കൊള്ളാല്ലേ, പ്രിയൻ ഓട്ടത്തിലാണ് എന്നുള്ള സിനിമയുടെ ടൈറ്റിൽ തന്നെ പഴയ സത്യനന്ദിക്കാടിന്റെ ഒക്കെ സിനിമകളുടെ ഒക്കെ പോലെ, അങ്ങനെ ഒരു ഒരു വെള്ളാനകളുടെ നാട് അങ്ങനെയൊക്കെ കേൾക്കുന്ന പോലെ പ്രിയൻ ഓട്ടത്തിലാണ്. സിമ്പിൾ, ഇയാളും അങ്ങനെ ഒരു മനുഷ്യനാണ്. നേരത്തെ ആരൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇയാളും സീറോ ഹേറ്റേഴ്സ് ഉള്ള ഒരു ആക്ടറാണ്. ഇയാളോട് ആർക്കും ഒരു ദേഷ്യമില്ല, ഇയാള് നന്നായി കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ് നമ്മളെല്ലാരും. സിനിമ അടികളെ പോയിക്കോട്ടെ, അല്ലാതെ ഇയാൾ അത്ര വലിയ ഇതാവണ്ട എന്ന് നമ്മൾ ആരും ചിന്തിക്കില്ല, ബിക്കോസ് ഹീ സച്ച് എ പേഴ്സൺ അല്ലേ. ഓക്കെ, ഈ പ്രിയന്റെ കഥാപാത്രം എന്താണെന്ന് ഈ സിനിമയുടെ പേരിലുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോ പല ഇന്റർവ്യൂസിൽ പ്രസ് മീറ്റിലൊക്കെ പ്രിയനെ പറ്റിയിട്ട് ആൾക്കാർക്ക് അത്യാവശ്യം ഐഡിയ ഉണ്ട്, ഇതിന്റെ പോസ്റ്റർ കാണുമ്പോഴും ഐഡിയ കിട്ടും. നീന എന്ന് പറയുന്ന ക്യാരക്ടറും പ്രിയന്റെ വൈഫാണ് എന്നൊക്കെയുള്ള പരിപാടികൾ കിട്ടും. ഈ പ്രിസ്കിലെ പറ്റിയിട്ടാണ് സംശയം വരുന്ന ആൾക്കാർക്ക്, ഇതെന്താണ് ഈ പ്രിസ്കിലയുമായിട്ടുള്ള ഇക്വേഷൻ എന്തായിരിക്കും എന്ന് പോസ്റ്റർ കണ്ടപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചതാണ്, നൈലയുടെ ക്യാരക്ടർ എന്താണ് എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ് കഥ കേട്ടപ്പോൾ പ്രിസ്കിലയെ പറ്റിയിട്ട് കിട്ടിയ ഇംപ്രഷൻസ്? ഞാൻ ഈ സിനിമ ചെയ്യാനായിട്ടുള്ള കാരണവും അത് തന്നെയാണ്. ഞാനൊരു സിനിമയ്ക്കകത്ത് ഒരു ടൈറ്റിൽ ക്യാരക്ടർ, ഓക്കെ, ഞാൻ മേ ബി പൊറിഞ്ചു മറിയം ജോസിലും ഐ വാസ് വൺ ഓഫ് ദ ടൈറ്റിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊരു ഹീറോ ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമ ആവണോ, എനിക്ക് അങ്ങനെയൊന്നും അതിനെക്കാട്ടിലും എനിക്ക് കൂടുതൽ ഒരു അടിപൊളി സിനിമയ്ക്കകത്ത് കൊള്ളാമല്ലോ ഈ ക്യാരക്ടർ എന്ന് തോന്നുന്ന പോലെ, ബിക്കോസ് ദിസ് ക്യാരക്ടർ ഈസ് നോട്ട് ഒരു സിമ്പിളായിട്ട് ഒന്ന് ചെയ്തു പോകാൻ പറ്റുന്ന ക്യാരക്ടറല്ല. ഇതിനകത്ത് മൂഡ് സ്വിങ്സ് ഉണ്ട് ഈ ക്യാരക്ടറിന്, അത് ഇത് പിന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇവർ ഇറിറ്റേറ്റഡ് ആണ്, പിന്നെ ഇവരുടെ ക്യാരക്ടറിന് ഒരു പാസ്റ്റ് ഉണ്ട്, അവിടെ പോകുന്നു തിരിച്ചു വരുന്നു. പിന്നെ ഒരു പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ ഈ സിനിമയുടെ കഥയായി പോകും, പക്ഷെ എന്നാലും ഇയാളുടെ ലൈഫിൽ ഒരു കാറ്റലിസ്റ്റ് ആണ് പല കാര്യങ്ങളും നടക്കാൻ വേണ്ടി. ഓക്കെ, നീന എന്ന ക്യാരക്ടറാണ് ഇതിനകത്ത് അപർണ ചെയ്തേക്കുന്നത്, ഷറഫിൻ്റെ പേര് അല്ലെങ്കിൽ ഷറഫിൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടറാണ്. വാട്ട് എന്താണ് ഇംപ്രസ് ചെയ്തത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരാളുടെ പേര് ആയിട്ട് അഭിനയിക്കുക അല്ലെങ്കിൽ പേരിൻ്റെ ഒരു നായിക എന്ന് പറഞ്ഞ പരിപാടിയിൽ ഇപ്പോൾ ആക്ടേഴ്സ് ഒന്നും ഒരുപാട് അങ്ങനെ നോക്കണമെന്നില്ല, നീനയിൽ എന്താണ് അട്രാക്ട് ചെയ്തത് അപർണ? നീന എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് തോന്നുന്നില്ല പേരിനൊരു സൈഡിലൊരാൾക്കൊരു ഇത് വേണം, ഭാര്യ വേണം എന്ന് പറയാം. ഷറഫിന്റെ സോറി പ്രിയന്റെ ലൈഫില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് പ്രിയന്റെ ഫാമിലി എന്ന് പറയുന്നത്. ആ ഫാമിലിയിലും പ്രിയന്റെ ഇപ്പൊ ഈ സിനിമ സംസാരിക്കുന്നത് പ്രിയന്റെ ഒരു ദിവസത്തെ സംഭവങ്ങളെല്ലാം കൂടെ വരുമ്പോൾ പ്രിയൻ എങ്ങനെ സോൾവ് ചെയ്യോ ഇല്ലയോ അങ്ങനത്തെ പ്രശ്നങ്ങളാണെങ്കിൽ പ്രിയന്റെ ആ ഒരു ദിവസം വരുന്ന വൺ ഓഫ് ദി ഇമ്പോർട്ടന്റ് ഇവന്റും നടക്കുന്നത് ഫാമിലിയിൽ നിന്നാണ്. അപ്പം അത് മാത്രമല്ല പ്രിയന്റെ ഒരുപാട് സിറ്റുവേഷൻസിലും ഈ വൈഫിന്റെ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കുറെയൊക്കെ പ്രിയൻ അങ്ങനെ ഈ ഓടാൻ പറ്റുന്നത്. ഈ ഷറഫിന്റെ ഒരു ദിവസം മറ്റേ മാറിയിരുന്നാണെങ്കിൽ പോലും ഇതിന്റെ റൈറ്റേഴ്സ് കണ്ടത് ഒരു പരിധിവരെ ഈ പ്രിയനുമായിട്ടുള്ള റിലേറ്റബിൾ എലമെന്റ് ആണ് അല്ലേ? ഷറഫിന്റെ ഒരു ദിവസത്തെ തിരക്കെന്താണെന്ന് കണ്ടപ്പോഴാണ് ഇവർക്ക് തിരക്കെന്താണെന്നുള്ളതല്ല, ശരിക്കും അന്നത്തെ ദിവസം ഇവര് ചതുർമുഖത്തിന്റെ കഥ പറയാൻ വന്നപ്പോഴാണ് എന്നെ കണ്ടത്. പക്ഷെ അതിന്റെ അത് അവർ അവരുടെ അടുത്ത് ഞാൻ അതിന്റെ കാരണം അന്നത്തെ സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇന്നാണ് അത് പറഞ്ഞത് ശരിക്കും പറഞ്ഞു. ഓക്കെ, അത് വേറൊരു കാരണം കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവർക്ക് എന്നെ അങ്ങനെ കാണാൻ പറ്റും. പക്ഷെ എന്റെ ഭാഗ്യമുള്ളൂ പ്രിയനോട്ടത്തിൽ സിനിമയിലേക്ക് അവർക്ക് ആ ക്യാരക്ടർ
ഓക്കെ. ഈ യഥാർത്ഥത്തിൽ പ്രിയൻ ഉറപ്പായിട്ടും ഒരു ക്യാരക്ടറിന്റെ സ്കിന്നിലേക്ക് കയറുമ്പോൾ ആക്ടറുടെ ഒരു ഒരു കൺസീവ് ഉണ്ടല്ലോ. റൈറ്ററും ഡയറക്ടറും മാത്രമല്ല ഉറപ്പായിട്ടും ഒരു ആക്ടറും കൺസീവ് ചെയ്യുന്നുണ്ട്. ഒരു ആക്ടറുടെ പരിപാടിയിൽ നിന്ന് ഈ അല്ലെങ്കിൽ റിയൽ ലൈഫിലുള്ള ഷറഫിൽ നിന്ന് ഈ പ്രിയന്റെ സ്കിന്നിലേക്ക് കയറുമ്പോൾ എത്രത്തോളം റിലേറ്റബിൾ ആയിരുന്നു പ്രിയൻ? ഷറഫും ഈ പറഞ്ഞ പോലെ ഒരു ദിവസം കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഞാനും കണ്ടിട്ടുണ്ട് ഒരു ദിവസം 10 കോള് വരും, അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഡബ് ഉണ്ടാവും, ഷൂട്ട് ഉണ്ടാവും. എത്രത്തോളം റിലേറ്റബിൾ ആണ് ഈ ഒരു ക്യാരക്ടർ? എന്റെ ചില ക്യാരക്ടേഴ്സിന് അങ്ങനെ പറയാറുണ്ടല്ലോ, എന്റെ അടുത്ത് കുറെ പരിശോധിച്ചുണ്ട് ഗിരിരാജൻ കോഴി ശരിയും കോഴിയായിരുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വരത്തം ചെയ്തപ്പോ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ, പിന്നീട് ഇപ്പോൾ ആർക്കറിയാം ചെയ്യുമ്പോൾ ഇതൊക്കെ എങ്ങനെ അറിയാം, അല്ലെങ്കിൽ ഹലാൽ ലവ് സ്റ്റോറി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ നമ്മളുടേതായ ഒരു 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 ഇതുണ്ടാകുക സിനിമയുടെ അകത്ത്. ഇപ്പോൾ ശരിക്കും ആക്ടേഴ്സ് എപ്പോഴും നോക്കുന്നത് സ്വയം ആവർത്തിക്കാതിരിക്കാൻ എന്നുള്ളത്. ഞാൻ അത്ര അങ്ങ് ബോദർ ചെയ്യുന്ന കാര്യമല്ല അത്. ഒരു ആക്ടർ ശരിക്കും അങ്ങനെ പാടില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ അങ്ങനെ ബോദർ ചെയ്യാത്തതുകൊണ്ട് എനിക്കെന്ത് വേറൊരു രീതിയിൽ ഇത് വർക്കൗട്ട് ആവുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് എൻ്റെ കാര്യത്തിൽ. ഓക്കെ. അപ്പം അത് പക്ഷേ ഞാനിപ്പോ ഇപ്പൊ ഓക്കെ ആണല്ലോ, അത്യാവശ്യം അയാളെ കുഴപ്പമില്ല കേട്ടോ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എന്റെ ഞാൻ പിടിച്ച പാറ്റേണുകളോ അല്ലെങ്കിൽ ഞാൻ എന്ത് രീതിയിലാണോ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നത് അതിലൊരു മാറ്റം വരുത്താനോ അല്ലെങ്കിൽ അങ്ങനൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ഇത് ഓക്കെ ആണ്. ഞാനൊരു കാഷ്വൽ കോൺവെർസേഷൻ ഒരു പ്രാവശ്യം ഷറഫിന്റെ വൈഫുമായിട്ട് ഭീമയായിട്ട് ഞങ്ങളിങ്ങനെ കാറിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാൻ ഭീമയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഭീമ വാസ് ടെല്ലിങ് ഞാൻ മനസ്സിലാക്കിയ ഒരു ഷറഫ് ഇങ്ങനെ ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഹി വാസ് ലൈക് എക്സാക്ട്ലി സെയിം ആണ്. അതായത് ഷറഫ് കുറച്ചൊരു ലോസ്റ്റ് ആണ് ഇടയ്ക്കിടയ്ക്ക്. ഷറഫ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഷറഫിന്റെ മനസ്സ് വേറെ എവിടേക്കോ യാത്ര ചെയ്യും, അടുത്ത് ചെയ്യാനിരിക്കുന്ന സിനിമയെ പോവും, അവിടെ പോവും, ഇവിടെ പോവും, പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഷറഫ് വരും. അപ്പം ഞാൻ എപ്പോഴും പറയും ആളെ സെറ്റിൽ എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കുകയാണല്ലോ, ഞങ്ങൾ എത്രയോ നാളുകൾ ഒരുമിച്ചൊരു വണ്ടിയിൽ അടുത്തടുത്തിരുന്ന് യാത്ര. എനിക്കറിയാം ഇയാൾ ഇപ്പം എന്നോട് സംസാരിക്കുകയാണ് ഇയാളുടെ മനസ്സ് വേറെ എവിടെയോ ആണെന്ന്. സോ ആസ്റ്റർ ഇസ് ഹീസ് ലൈക്ക് ദിസ്? അപ്പോൾ പറഞ്ഞ് 100% ലൈക്ക് ദിസ്, വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്, അവിടെ ഇരിക്കും ആൾ പ്രസൻറ്റ് ആയിരിക്കും, പക്ഷേ ആള് മെന്റലി ട്രാവലിംഗ് ആണ് എവിടെയൊക്കെയോ ഇങ്ങനെ. അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് തോന്നുന്നു, കുഴപ്പമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഇല്ല, ഞാൻ പറയുന്നത് ആക്ച്വലി ചേർക്കട്ടെ, നിങ്ങൾ ഈ കണ്ട ഇന്റർവ്യൂസിലും ഇങ്ങനെയൊക്കെ പരസ്പരം ഗംഭീര കൗണ്ടറടിയാണ്, സിനിമയിലും ഇത് തന്നെയാണ് പരിപാടി. നിങ്ങൾ ഒരു കാറിനകത്ത് നിങ്ങളുടെ ക്യാരക്ടർ, രണ്ട് ക്യാരക്ടറും ബാക്കി എല്ലാ കഥാപാത്രങ്ങളും പ്രിയന്റെ പ്രിയന്റെ ജീവിതത്തിലുണ്ട്. പ്രിയൻ ഭയങ്കര നല്ലവനാണ്, പ്രിയൻ വെറുതെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കൗണ്ടർ അടിക്കുന്നുണ്ട് പ്രിയൻ. അല്ല, അത് പ്രിസ്കിലേന്ന് ഇപ്പോഴും പോയിട്ടില്ലാത്തതുകൊണ്ടാണ്, നൈലാവുഷയാണോ പ്രിസ്കിലയാണോ ഈ കൗണ്ടർ അടിക്കുന്നത്? എന്റെ ചോദ്യം ഈ കൗണ്ടേഴ്സൊക്കെ അടിക്കുന്നത് പ്രിസ്കിലയാണോ നൈലാവുഷയാണോ? നൈലാവുഷ അതായത് ഞാന് എനിക്ക് ഇത് നൈസായിട്ട് ഇത് വേണ്ടെന്ന് പറയും, പക്ഷെ പ്രിസ്കിലൊക്കെ അങ്ങനെയൊന്നും ഇല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്റെ വണ്ടി നിന്ന് വേണമെങ്കിൽ താൻ തന്നെ ഇറങ്ങിപ്പോ കോളൂ എന്ന് പറയുന്ന പോലത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്, മനസ്സിലായ? അതായത് റോസി വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഒരു ആറ്റിറ്റ്യൂഡ് ആണ് ഇയാളെ വണ്ടി കയറി ഇരുന്നിട്ട്. എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടർ മാത്രം, ബാക്കി എല്ലാം പ്രിയന് പരിചയമുള്ള അല്ലെങ്കിൽ പ്രിയന്റെ ചുറ്റുമുള്ള ക്യാരക്ടേഴ്സാണ്. പ്രിസ്കില മാത്രം ഇൻവൈറ്റഡ് ആയിട്ട് വരുന്നതല്ല, അപ്രതീക്ഷിതമായിട്ട് സ്വന്തം വാഹനത്തിൽ വരുന്ന ഒരാളാണ്. ബ്യൂട്ടി ഓഫ് ലൈഫ്, നമ്മള് ലൈഫിൽ ചിലപ്പോൾ ചില ആളുകളെ പരിചയപ്പെടും, ഒരു പ്രാവശ്യമായിരിക്കും അവരെ കാണുന്നത്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ട്രെയിൻ ജേർണിയിലായിരിക്കാം. ഞാൻ ഇതുവരെ അത്രയും ലുക്ക് ഉള്ള ഒരു ചെക്കനെ കണ്ടിട്ടില്ല. ഞാൻ കോയമ്പത്തൂർ ടു തൃശ്ശൂർ ട്രെയിൻ ജേർണി പോയ സമയത്ത് ഞാൻ ഇങ്ങനെ പാട്ട് കേട്ട് ജനലിൽ ഇങ്ങനെ ചാരി ഇരുന്ന് സിനിമ സ്റ്റൈലിലൊക്കെ അവിടെ ഒരു ചെക്കൻ അതേപോലെ പാട്ട് കേട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ പോകുന്ന ഞാൻ ഇത്രയും കാലമായിട്ടും അത്രയും ലുക്കുള്ള ഒരു ചെക്കനെ കണ്ടിട്ടില്ല. അയാളെ മുഖം ഞാൻ മറക്കൂല്ല. കണ്ടാ ഇങ്ങനെ ഒരു സംഭവം ഇന്റർവ്യൂ കണ്ടിട്ട് ഒരു ദിവസം വീടിന്റെ മുന്നിൽ വന്ന് മുട്ടക്കുത്തി ഒരു പൂതിരുന്ന് രംഗം ആലോചിച്ചു. ഞാൻ അവിടുന്ന് ഓട്ടോ കയറിയാ പോന്നെ, അവിടം വരെ എന്നെ ഇങ്ങനെ കുറച്ച് മുന്നേ നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അപർണയോട് പറഞ്ഞായിരുന്നു, നമ്മൾ ഈ കുറെ ഇന്റർവ്യൂസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ കിളിറ്റ് ഹോട്ടലിൽ പോകും. അന്നേരം ആണെന്ന് തോന്നി ഈ കോൺട്രവേഴ്സി ഒക്കെ നമ്മൾ അറിയാതെ പറയുന്നത്, അതുപോലെ കിളി പോയിട്ട് കയ്യിൽ നിന്ന് പോയതാണത്. എന്താ ആമ്പിള്ളേർക്ക് മാത്രമേ അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നൊക്കെ പറയാൻ പാടുള്ളൂ? 100% നേരത്തെ ആരോ ബൈ നിങ്ങൾ എന്താ സ്ത്രീകളെ കുറച്ച് കാണുക? ഹലോ, ഞാനല്ല പറഞ്ഞത്, അപർണയാണെന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ വ്യത്യസ്തമായിട്ട് നമുക്ക് അവരുടെ ബീസ്റ്റിനെ പറ്റി ചോദിക്കാം.
ആ ഒരു വാക്ക് വെച്ച് വേറെ എന്തെങ്കിലും അല്ല, ബീസ്റ്റിനെ പറ്റി ശരിക്കും ഇനി എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ? അപ്പൊ ഒന്നും ഓക്കെ. നീനയിൽ ഇപ്പൊ നീന ഈ പ്രിയൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ദിവസം ഒരുപാട് കാര്യങ്ങളോട് നോ പറയാതെ എല്ലാം ഏറ്റുപിടിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന കുറെ ആളുകൾ ഉണ്ടാകുമ്പോൾ ഇവരുടെ ഈ ചെയ്ത്തിന്റെ ഫലമായിട്ട് തന്നെ പോസ്റ്റ് കിട്ടുന്ന കുറച്ച് ആളുകളുണ്ട്. നമ്മൾ ഈ സിനിമയിൽ അവരെ പറ്റിയിട്ട് എത്രയും പറയുന്നുണ്ടെന്നറിയില്ല. പോസ്റ്റ് കിട്ടുന്ന, അതായത് ഇയാള് 10 കാര്യങ്ങൾ പിടിക്കുമ്പോൾ അതിനകത്ത് 5 പേര് നടക്കുന്നതിനിടയ്ക്ക് ബാക്കി 5 പേർക്ക് നല്ല കിടിലം പോസ്റ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ അങ്ങനെ കുറച്ച് പോസ്റ്റ് കിട്ടിയേക്കുന്ന ഒരാളാണ് നീന. ബിക്കോസ് നീനയ്ക്കും നീനയുടെ ഭർത്താവാണ് പ്രിയൻ. പക്ഷേ പ്രിയൻ നാട്ടുകാരുടെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ ഓടി പിടിക്കുന്നത് മൂലം വാച്ചിൽ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, സമയം പോയി എന്നാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായി? ഓടാൻ സമയമായി. ഓക്കെ, നീനയ്ക്ക് എത്ര ശതമാനം പോസ്റ്റ് കിട്ടുന്നുണ്ട് പ്രിയന്റെ ഭാഗത്തു നിന്ന്? ഈ ക്ലാസ്സിൽ മൊത്തം അലമ്പ് പിള്ളേരാണല്ലോ. ഓക്കെ, ടീച്ചറെ അലമ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇതിൽ ആരാണ് ടീച്ചർ? ഇയാള് പറയുന്നത് ഞാൻ കറക്റ്റ് ഹെഡ് മിസ്ട്രസ് ആണെന്ന്. പോവാ സമയം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാന് ഓക്കെ പറയൂ. നീനക്ക് സിനിമ മൊത്തം അങ്ങനെയാണല്ലോ, ബേസിക്കലി നാട്ടുകാര് ഇതിനു വേണ്ടി ഓടുന്നു, വീട്ടിൽ പല കാര്യങ്ങൾക്കും ആളെ കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പോസ്റ്റ് കിട്ടിയ ഒരാൾ എന്നുള്ള ഒരു ആ മെഡൽ ഞാൻ ഏറ്റുവാങ്ങുന്നു. ഓക്കെ, അപ്പോഴാണ് ആ ഡയലോഗ് പറയുന്നത്. നൈല എന്നോട് കഴിഞ്ഞൊരു ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, 1 വർഷം 30 ദിവസം ലീവ് ആണുള്ളത്. ഞാൻ ക്യൂരിയോസിറ്റി ചോദിച്ചത്, താൻ ഈ സമയമെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു? സിനിമയിൽ അഭിനയിക്കുന്നു, അവിടെ ഷോ ചെയ്യുന്നു, അതിനിടയ്ക്ക് പരസ്യത്തിൽ അഭിനയിക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ ടൈം ട്രാവൽ ചെയ്യുന്നു, ഇതെല്ലാം കൂടെ എങ്ങനെ സമയം കണ്ടെത്തുന്നു ഒരു ദിവസം, അല്ലെങ്കിൽ ഇത്രയും നാളിനിടയ്ക്ക് ഇത്രയും പരിപാടികൾ? അപ്പൊ പറഞ്ഞു, എനിക്കൊരു 1 വർഷം 30 ദിവസം ആണ് അവധിയുള്ളത്, ആ 30 ദിവസമാണ് ഞാൻ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. സോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ചോദിക്കാം, ആ ഒരു 30 ദിവസത്തേക്ക് വരുന്ന ഒരു 5-6 സ്ക്രിപ്റ്റുകളിൽ നിന്ന് ഒരെണ്ണം തെരഞ്ഞെടുക്കാനുള്ള ക്രൈറ്റീരിയ എന്തുവാ? ആ 30 ദിവസം എനിക്ക് ഭയങ്കര വാല്യുബിൾ ആണ്, ബിക്കോസ് ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ആ 30 ദിവസമാണ് കൃത്യമായിട്ട് ഈ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോ നന്നായിട്ട് ചൂസ് ചെയ്ത് തന്നെ പറ്റുള്ളൂ. ആ 30 ദിവസമാണ് എന്റെ ഹോളിഡേ. ഓക്കെ, സോ ഫോർ മീ ദിസ് ഷുഡ് ബി എ ബ്രേക്ക്. എല്ലാവർക്കും ഒരു ബ്രേക്ക് വേണ്ടേ? അതുപോലെ എന്റെ ഓഫീസിൽ നിന്നുള്ള ബ്രേക്കാണ് എനിക്ക് സിനിമ. അപ്പൊ എപ്പോഴും എനിക്ക് ഒരു ബ്രേക്ക് ആയിരിക്കും. ലൈക്ക് ഐ വോണ്ട് ടു ബി ഹാപ്പി, ദാറ്റ്സ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത്. അറ്റ് ദ സെയിം ടൈം ദ സിനിമ ഷുഡ് ബി ഗുഡ്, ദ ടീം ഷുഡ് ബി ഇഫക്റ്റീവ്. ഞാനിടുന്ന എന്റെ എഫേർട്ടിന് റിസൾട്ട് തരാൻ പോകുന്ന ഒരു ടീമായിരിക്കണം, എല്ലാവരും സിനിമയിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. അതായത് തമാശയ്ക്ക് വേണ്ടിയിട്ട് സിനിമ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പോയിട്ടുണ്ട്, എല്ലാവരും സിനിമയിൽ ഫോക്കസ്ഡ് ആയിരിക്കണം, ഇൻവെസ്റ്റഡ് ആയിരിക്കണം. അതൊക്കെ എൻ്റെ ഒരു ക്രൈറ്റീരിയ ആണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇന്ന് 19-ാം തീയതി 20-ാം തീയതി രാവിലെ ഞാൻ അവിടെ എത്തും, നേരെ ഞാൻ ഷോ ചെയ്യാൻ പോവും, 23-ാം തീയതി ഞാൻ തിരിച്ചു വരും. വേണമെങ്കിൽ എനിക്ക് ഈ 3 ദിവസം ഇവിടെ നിൽക്കായിരുന്നു. പക്ഷെ ഈ 3 ദിവസം ഞാൻ സേവ് ചെയ്താലേ എനിക്ക് അതെൻ്റെ അടുത്ത സിനിമയിൽ യൂസ് ചെയ്യാൻ പറ്റൂ. ആ 3 വർക്കിംഗ് ഡേയ്സ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെറുതെ 3 ദിവസത്തേക്ക് വീണ്ടും ദുബായിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ്, ഫോർ മീ എവറി ഡേ ഇസ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ സിനിമയിൽ, കാരണം ഞാൻ ഈ വർഷം ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്ന വേറൊരു സിനിമ കൂടി, 2 സിനിമയുണ്ട്, ഈ 2 സിനിമയും എനിക്ക് തീർക്കണം. അതിനു വേണ്ടിയിട്ട് നോ ഹോളിഡേയ്സ്, നോ ബ്രേക്സ്, നത്തിങ്. ഓക്കെ, സോ നമുക്ക് ഈ പ്രിയനോട്ടത്തിലാണ് സിനിമയുടെ ഒരു മൂവി ബയോഗ്രഫി, അതായത് ഇതിന്റെ ടെക്നീഷ്യൻസ്, കാസ്റ്റ്, ക്രൂ പരിപാടി ഒന്ന് പിടിച്ചു നോക്കാം. ഓക്കെ, ഡയറക്ടർ നെയിം ഈസ് എഡിറ്ററെ നൈല വിളിക്കുന്നത് ജോവി എന്നാണ്. ടെൽ അബൌട്ട് യുവർ റിലേഷൻഷിപ്പ് വിത്ത് അവർ ഓൺ എഡിറ്റർ ജോവി. ഐ ഹാവ് നോട്ട് സീൻ ജോയൽ കവി എവർ ഇൻ മൈ ലൈഫ്. ഞാൻ സെറ്റിൽ വരുമ്പോഴാണ് കാണുന്നത്. എനിക്ക് എനിക്ക് ആളെ ഭയങ്കര ക്യൂട്ടാ, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആളെ ഇങ്ങനെ ജോവി ജോവി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ജോവി നാണം വരും. പിന്നെ ഇവരെല്ലാരും കൂടെ വരും, ആരെയവർ ഇവിടെ വിളിച്ചത്? ഇത്രയും ബിൽഡപ്പ് കിട്ടിയ ഒരു ഇന്റർവ്യൂ വരണ്ടാവില്ല. ജോവി എന്ന് നൈല വിളിക്കുമ്പോ ഞാൻ കവി കവി. നമ്മുടെ ഈ ഡ്രസ് മറ്റേ കറക്റ്റ് ആയിട്ട് കളർ കോമ്പോ ഇട്ടവരുണ്ട്, ആമ്പിള രണ്ടുപേരും ബ്ലാക്ക്, മറ്റേ 2 റെഡ്, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, ആർ ജെ മൈക്കിന്റെ സുഹൃത്ത് വലയമാണ് ഞങ്ങളുടെ ടെക്നീഷ്യൻസ് കൂടുതലും. നിങ്ങൾ ഒരേ സ്കൂളിൽ പഠിച്ച്, ഒരേപോലെ സിനിമാ മോഹം കണ്ട്, അവരൊക്കെ ഫേമസ് ആവുന്നതിന് മുൻപേ ആർ ജെ മൈക്ക്
മറ്റേ മമ്മൂക്ക പറയുന്ന പോലെ ഇവിടുത്തെ ഓരോ മണൽ തരിക്കും, മറ്റേ എന്താ ഞാൻ ആരാന്ന് ഇവിടുത്തെ ഇവരോടൊക്കെ ചോദിച്ചാൽ മതി എന്ന് പറയുന്ന പോലെ വെരി പോപ്പുലർ ഇൻ യുവർ ബിസിനസ്. അപ്പോൾ അവിടെ നിന്ന് യു ആർ നൗ സപ്പോർട്ടിങ് യുവർ ടീം. ഞാൻ കാണുന്നുണ്ട് ഫ്രം ഡേ വൺ ഈ ആർ ജെ മൈക്ക് അവിടെ ഫുൾ ഓടി നടക്കുന്നുണ്ട്. അവിടെ മറ്റേ പോസ്റ്റർ അടിക്കാൻ പോകുന്നു, മറ്റത് പോകുന്നു, മറിച്ചത് പോകുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നു. ഈ പുള്ളി എന്നെ പണ്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടല്ലോ, ഇയാളും ഈ സിനിമയായിട്ട് എന്താ ബന്ധം? എനിക്ക് വന്ന ദിവസം തന്നെ നൈലയുടെ ലുക്സിൽ അത് മനസ്സിലായിരുന്നു. നൈല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആദ്യം ബന്ധം ഞങ്ങൾ മിണ്ടു ചെയ്തു, പക്ഷെ നൈലയൊക്കെ അറിയില്ലായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ട് കാര്യം. നൈല ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് ഇവരെന്താ ഇവിടെ പരിപാടി, കുറെ നേരമല്ലോ. കാസ്റ്റിംഗിന് വേണ്ടി ഫസ്റ്റ് വിളിച്ചത് അപർണ വിളിച്ചത് ഞാനായിരുന്നു. ഹൗ വാസ് യു ഷുഡ് ബി ടെല്ലിംഗ് അബൌട്ട് ദ ടെക്നീഷ്യൻസ് മോർ, കാരണം എല്ലാവരും യുവർ ഫ്രണ്ട്സ് അല്ലേ? അതെ അറിയാം. അതായത് ടെക്നീഷ്യൻസ് പറ്റി പറയുകയാണെങ്കിൽ ഡയറക്ടർ ആന്റണി സോണി എന്റെ കോളേജ് തൊട്ടേയുള്ള സുഹൃത്താണ്. പിന്നെ ഈ പറയുന്ന അസോസിയേറ്റ് മോയിത്ത് ആണെങ്കിലും കവി എഡിറ്റർ ആണെങ്കിലും മ്യൂസിക് ചെയ്ത നമ്മുടെ ബാംബി ആണെങ്കിലും എല്ലാവരും നേരത്തെ തൊട്ടുള്ള സുഹൃത്തുക്കളാണ്. ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ടീമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇപ്പോൾ വർക്ക് ചെയ്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എല്ലാവരും പരസ്പരം ആ റെസ്പെക്റ്റോടുകൂടി തന്നെ എന്നാ സിനിമയോട് ട്രൂലി പാഷനേറ്റ് ആയിട്ടുള്ള. പിന്നെ ഞങ്ങളുടെ കുറേ നാളായിട്ടൊരു ആഗ്രഹമായിരുന്നു ഈ എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ഇതല്ലാതെ ഇപ്പോൾ സോണി നേരത്തെ സെറാബാനോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഇല്ലായിരുന്നു. കവി ഉണ്ടായിരുന്നില്ല, മൊയ്ത്ത് ഉണ്ടായിരുന്നു, പക്ഷേ കവി ഉണ്ടായിരുന്നില്ല, ആ ദീപുചണ്ണും മൊയ്ത്തും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ടീമായിട്ട് ആദ്യമായിട്ട് വരുന്നത് പ്രിയനോട്ടത്തിലാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വാമത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം അത് രസമാണല്ലോ വർക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഷറഫിനൊക്കെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് നെഗറ്റീവ് എനർജി അല്ലേ, എല്ലാവരും സപ്പോർട്ടിങ് ആൻഡ് ഹാപ്പി. സാധാരണ നമുക്ക് ഒരു ഒരു സിറ്റുവേഷൻ്റെ ഹീറ്റിലാണല്ലോ പലപ്പോഴും ഒരു ഒരു അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഒരു ടോക്കൊക്കെ വരുന്നത്. ഇതിപ്പോൾ അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര ഹീറ്റിലും നമ്മൾ എത്ര ഹെക്ടിക് സ്കെഡ്യൂളിൽ ഷൂട്ട് ചെയ്യുമ്പോഴും പറയാനുള്ള സ്പേസ് ഇല്ല. കാരണം എല്ലാം കൂട്ടുകാരാണ്, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം എന്താണ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരാൾ ചൂടാവുന്നു, എന്തുകൊണ്ട് ഒരാൾ ഒച്ച വെക്കുന്നു, ഒക്കെ പരസ്പരം അറിയാം. അപ്പോൾ അത് ഞാൻ ഇതിനു മുമ്പ് എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളൂ ആളുകളൊക്കെ എന്ന ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ വാംത്ത് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ അതിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഈ ടീം എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും പരസ്പരം അറിയാം, എല്ലാവർക്കും അവരുടെ വർക്ക് അറിയാം, പരസ്പരം റെസ്പെക്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ബ്യൂട്ടി ഭയങ്കര അടിപൊളിയായിട്ട് ഉണ്ടായിരുന്ന ഒരു പടമാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു തരാം മ്യൂസിക് കമ്പോസർ. എന്തോ കാര്യമായിട്ട് ചോദിക്കാനാണ് വരുന്നത്. നമ്മളിത് ചെയ്യാൻ വിട്ടുപോയി എന്താണെന്നറിയോ? ഇന്നാണ് ഇയാൾ ഇയാളുടെ സിനിമ ഈ മൊമെന്റിലാണ് ആണ് നമ്മൾ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുന്ന ഒരു തോന്നല്. ഇപ്പൊ മനസ്സിലായില്ലേ കാണുന്നല്ല ഫ്രെയിമിൽ ഇല്ല. ഓക്കെ, അപ്പൊ തിരിച്ചു വരാം. മ്യൂസിക് കമ്പോസറിന്റെ പേരെന്താ? ഓക്കെ, പ്രൊഡക്ഷൻ ബാനർ. ഇനി എന്താ വേറെ ടെക്നീഷ്യൻസിനെ പറ്റി ചോദിക്കാം. സിനിമാറ്റോഗ്രാഫർ ഉണ്ണികൃഷ്ണൻ. ഓക്കെ ഉണ്ണി ബ്രോ. ഓക്കെ, നമുക്ക് ഇനിയും നിങ്ങൾ മൂന്ന് പേർക്കും അവരവരുടേതായ റീസൺ ഉണ്ടാവും ടു സൈൻ ദിസ് മൂവി ആൻഡ് എ റീസൺ ഫോർ ഒരുമിച്ച് കൊടുക്കാവുന്ന റീസൺ ആണ് പ്രേക്ഷകർക്ക്. എന്തുകൊണ്ട് ഈ സിനിമ കാണണം, ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഒരു 150 രൂപ ടിക്കറ്റ് സ്പെൻഡ് ചെയ്യണം എന്ന് ചോദിച്ചാൽ രൂപയാണ് ഇവൻ നമ്മൾ പി വി ആറിലൊക്കെ കാണുമ്പോഴും മിനിമം മിനിമം 100 രൂപ 150 രൂപ ഉണ്ട്. അപ്പൊ 150 രൂപ മുടക്കി എന്തുകൊണ്ട് പ്രിയൻ കാണണം എന്നൊരു റീസൺ ആൻഡ് യുവർ റീസൺ ടു സൈൻ ദിസ് മൂവി. എന്തുകൊണ്ട് ഷറഫുദ്ദീൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്തു? എനിക്ക് തോന്നുന്നു ഈ സിനിമ കണ്ടാൽ, ഇപ്പോൾ ഈ സിനിമയുടെ കഥ എന്ന് വെച്ചാൽ ഭയങ്കര ചെറിയൊരു കഥയാണ്. ഇപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ ഇങ്ങനെ ഒരു ഫാമിലി സ്റ്റോറി അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഒരു ഹ്യൂമറും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു പാക്കേജ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ലൈറ്റ് ഹാർട്ടഡ് മൂവി കാണുന്നതിൻ്റെ ഒരു സുഖം ഈ സിനിമയ്ക്കുണ്ട്. പിന്നെ തീർച്ചയായും നമുക്ക് പരിചയമുള്ള മനുഷ്യരെല്ലാവരും ഇവിടെ കാണാൻ പറ്റും. ഇതിലെല്ലാ കഥാപാത്രങ്ങൾക്കും നമ്മൾ എവിടെയും ഒരു പരിചയമുള്ള പോലെ തോന്നും. അത് ഈ സിനിമയുടെ വലിയൊരു കാരണമാണ്. പിന്നെ തീർച്ചയായും ഞാൻ ഇത് കാണണം എന്ന് പറയുന്നതിൻ്റെ വേറൊരു കാരണം ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഓക്കെ ഗ്രേറ്റ്. ഓക്കെ നൈല, ഫസ്റ്റ്ലി ഞാൻ ഈ സിനിമ ഏറ്റെടുക്കാനുള്ള കാരണം എനിക്ക് ഈ സിനിമയിലെ ഹ്യൂമർ ഇഷ്ടമായി, ഈ സിനിമ പറയുന്ന മെസ്സേജ് ഇഷ്ടമായി. അതായത് നമ്മളൊരു മോറൽ സ്റ്റോറി പോലെ ഇതിൻ്റെ മെസ്സേജ് ഒന്നും പറയുന്നില്ല, പക്ഷെ അണ്ടർലൈങ് ആയിട്ട് ഈ സിനിമ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ടു ബി സെൽഫ്ലെസ് ഇൻ ലൈഫ്. അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ ലൈഫാണ് നമ്മളെ കാണിച്ചു തരുന്നത്. സോ ഐ തിങ്ക് ഈ സിനിമ ഇതൊരു ഫാമിലി സബ്ജക്റ്റ്, ഒരാളുടെ കുടുംബം കാണിക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. ദിസ് സിനിമ ടോക്സ് അബൌട്ട് മച്ച് മോർ അബൌട്ട് റിലേഷൻഷിപ്സ്. യുനോ ഒരു സെക്കൻഡ്,
അല്ല ഞാൻ പറയുന്നത് ഈ ദിസ് സിനിമ ഓൾസോ ടോക്സ് അബൌട്ട് റിലേഷൻഷിപ്സ് വാല്യൂസ് ആൻഡ് ഓൾ ഓഫ് ദാറ്റ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു സിനിമയുടെ കഥ കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് നമ്മൾ ഓവർവെൽംഡ് ആയിട്ട് കണ്ണ് നിറയില്ലേ. അത് ആ ഒരു ഡയലോഗ് വരെയും ഞാൻ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് ശേഷം പറയാം. എനിക്ക് ഐ എം ഷുവർ ഷറഫ് ഓൾസോ നോസ് അബൌട്ട് ഇറ്റ്. ആ ഒരു സിനിമയുടെ ആ ഒരു ലൈൻ പറഞ്ഞപ്പോൾ ഈ സിനിമ വയ്ക്കുന്ന ഒരു തത്വം മുന്നോട്ട് വെച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇത് കണ്ട ഒന്ന് രണ്ട് ആളുകൾ എന്നോട് പറഞ്ഞു അവർക്കും ആ സീനിലെത്തിയപ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞു എന്ന്. അപ്പോൾ അതുപോലെയുള്ള കുറേ നല്ല മൊമെൻസൊക്കെ ഈ സിനിമയിലുണ്ട്. ഞാൻ ഈ സിനിമയിൽ വരാനുള്ള കാരണവും എന്നെ പോലുള്ള ഒരുപാട് സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരൊക്കെ ഈ സിനിമ കാണുമ്പോൾ വാട്ട് ഡു യു ടേക്ക് ബാക്ക് ഫ്രം എ ഫിലിം എന്നൊരു ചോദ്യമുണ്ടല്ലോ. യു ആർ ഗോയിൻ ടു ടേക്ക് എ ഹാർട്ട് ഫുൾ ഓഫ് പോസിറ്റിവിറ്റി, ഹോപ്പ് ടുവേർഡ്സ് ലൈഫ്, ഹോപ്പ് ടുവേർഡ്സ് ഗുഡ്നെസ്. അല്ലേ, ഗുഡ്നെസ് വേണ്ടേ ഈ ലോകത്ത് ജീവിക്കാൻ? ഈ സിനിമയിലകത്ത് ഇറ്റ് ഷോസ് ദാറ്റ് ഗുഡ്നെസ് ഇസ് സ്റ്റിൽ അറൗണ്ട് അസ്. Okay, Aparna's reason to sign this movie and reason to watch this movie. Yeah, njan idu edoru interview la parnju pole idu poru bhariyam bharthavum njan ende oru kadhapathrathine kurichu parayata bhariyam bharthavum orumichirunnu kaananengi pala scenegalilum ingane bharthavane konda angane thondanum tattanum okke relate cheyan pattunna dekha anda ningale pole alle endu oru thanne angane parayan pattunna idu pole anda matte couple ille ee hakeem cheyidathum matte adhe avaru cheyidu adu bayanga rasana yeah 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 inni oru hakeem ona artist ille sister and husband. അതുപോലെ മറ്റൊരു കപ്പിളാണ് അവിടുത്തെ മറ്റേ സെക്യൂരിറ്റി ചേട്ടനും വൈഫും. ഹസ്ബൻഡ് ആൻഡ് വൈഫിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ അവരും വീടിനകത്ത് നടക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഞാൻ എൻ്റെ സൈഡ് പറയുകയാണെങ്കിൽ അങ്ങനെ കുറേ ഉണ്ടാവും. പിന്നെ അതല്ലാതെ തന്നെ ലൈക്ക് ദേ സെഡ് ഇറ്റ്സ് എ വെരി ഫീൽ ഗുഡ് ഫിലിം. ഇത് കണ്ടിറങ്ങുമ്പോൾ ഫോർ ഷുവർ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഒരു ഹാർട്ട് ഒരു ഫുൾനെസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ഷുഡ് ഗീവ് എ ട്രൈ, ഒരു ചാൻസ് കൊടുത്തു നോക്കണം. എന്നിട്ട് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയാം, പക്ഷെ ഇഷ്ടമല്ല എന്ന് പറയില്ല എന്ന് എനിക്ക് തോന്നുന്നു. All right, thank pleasure is ours, Arjumaik. Why did you, what is your, adum kooda onnu parnittu what is your, why did you take part in the film? And because ellaru ende soorthukalay undu onnavathe kaaranam rendavathe kaaranam allengil ingane oru cinemayil vilichu kaniyal Arjumaik povilla alla orappayittum idu njan parayadi ee cinemayude screen play vaayicha ellavarkkum kittiya aa oru parivadi idinde kadha develop cheedittu abayattan കംപ്ലീറ്റ് സ്ക്രീൻ പ്ലേ കഴിഞ്ഞിട്ട് ഒരു ഒരു എന്താ പറയുക ഫൈനൽ ഡ്രാഫ്റ്റ് എല്ലാവരുടെ മുന്നേ അവതരിപ്പിക്കുന്നതിന് മുമ്പേ പറയുമ്പോൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അവരാണ് ശരിക്കും പറഞ്ഞ സോണിയേക്കാളും മുമ്പ് ഇതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ തരുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഈ പ്രിയൻ്റെ ക്യാരക്ടർ ഫസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ എനിക്കും തോന്നി എല്ലാവർക്കും കണക്റ്റായി അതേ പോയിന്റ് തന്നെയാണ്. ഇതുപോലത്തെ ഒരു പത്ത് പേരെ നമുക്കറിയാം കുറേ കാര്യങ്ങൾ ഏറ്റുപിടിച്ച്. എന്നാൽ അതിനായിട്ട് അവർ പറയുന്ന റീസൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. അതിൽ ഈ ഈ സിനിമയുടെ സ്ക്രീൻ പ്ലേയിലുള്ള ആ റീസൺ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മേ ബി സ്ക്രീൻ പ്ലേ കേട്ടപ്പോൾ തനിക്ക് കണ്ണു നിറഞ്ഞു എന്ന് പറഞ്ഞതും ആ പോയിന്റ് അതൊരു റീകോൾ തോന്നുന്നു. അപ്പൊ അതാണ് ഈ കറക്റ്റ് അല്ലേ എന്ന് തോന്നി. കാരണം വെച്ചാൽ അത് നമ്മൾ ചിന്തിച്ചിട്ടില്ല. ബാക്കി കുറെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ദിവസം ചെയ്യാറുണ്ടാവും. പക്ഷെ ആ പറയുന്ന ഒരു പോയിന്റ് ചിന്തിക്കുന്നിടത്താണ് പ്രിയൻ വ്യത്യസ്തനാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറം എന്തുകൊണ്ട് അയാൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു പോയിന്റ്. പിന്നെ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്തുക്കളാണ് ഇത് ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നവർ എല്ലാവരും. പിന്നെ ഞാനിതിലൊരു ക്യാരക്ടർ റോളിൽ വർക്ക് ചെയ്യുകയാണ് ആദ്യമായിട്ട്. അപ്പോൾ ഈ ഇതിന് മുമ്പേ ഈ പറഞ്ഞ പോലെ ഇൻ്റർവ്യൂ ആയിട്ട് നിങ്ങളെല്ലാവരും ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ന്യൂ ആയിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ ഈ തിരിച്ച് അങ്ങേ സൈഡിൽ വന്നിട്ട് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളുടെ കമാൻഡിൽ ആക്ട് ചെയ്യുക എന്ന് പറഞ്ഞത് അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ദാറ്റ് വാസ് ഫാന്റാസ്റ്റിക്. ആക്ച്വലി ഷറഫുദ്ദീന്റെ കൂടെ അല്ലേ എല്ലാ സീൻസും അഭിനയിച്ചത്? അതെ, നിങ്ങളുടെ കൂടെ ഒന്നും എനിക്ക് ട്രെയിലറിൽ പോലും പേര് കൊള്ളാം എന്നല്ലേ. ഷറഫുദ്ദീൻ മാത്രമേ എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ കഥാപാത്രം അതെ പരിപാടി മൈൻഡ് പി ആർ ആയിരുന്നു. അതെ, ജോമോൻ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. ഷറഫിന്റെ കൂടാണ് എനിക്ക് എല്ലാ കോമ്പിനേഷനും. ക്യാരക്ടർ എന്താണ്? ക്യാരക്ടർ ഒരു ഒരു സിനിമ ചെയ്യണമെന്ന്. ഞങ്ങളുടെ സിനിമയുടെ കഥ പുറത്തു വിട്ടു ഞാൻ ഉത്തരം പറയുന്നു. ഓക്കെ, ഒരു വലിയ ആഗ്രഹമായി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഷറഫിന്റെ കൂടെ നോക്കിയുമ്പോൾ ഞാൻ ഈ നേരത്തെ ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്ന ആക്ടിങ്ങിനെ പറ്റി അല്ലെങ്കിൽ ഫിലിം ആക്ടേഴ്സ് നിങ്ങൾ പെർഫോം ചെയ്തതിനെ പറ്റി എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇവർ മറ്റേ ക്യാരവനിൽ നിന്ന് ഇറങ്ങി വരുന്നു, മറ്റേ കഥാപാത്രമായി വരുന്നു, ഇവരെന്തോ ഭയങ്കര ഇതിലാത്തങ്ങ എന്തോ ഭയങ്കര പരിപാടി എന്തോ ചെയ്താണ് ഇവർ ഈ ക്യാരക്ടറായിട്ട് മാറുന്നതെന്നായിരുന്നു എൻ്റെ ധാരണ. അപ്പോൾ ഷറഫ് മച്ചാൻ ഇങ്ങനെ വന്ന് കൂളായിട്ട് കഥയൊക്കെ പറഞ്ഞിരുന്നു, ചായ കുടിച്ച് വർത്തമാനം പറഞ്ഞു, ആ സോണിയപ്പോൾ റെഡി റെഡി ഷോർട്ട് റെഡി. വന്ന് അവിടെ നിന്ന് കഴിയുമ്പോൾ ഇയാൾ
ഇച്ചിരി മുന്നേ എൻ്റെ അടുത്ത് തോളക്കായിട്ട് തമാശ പറഞ്ഞുകൊണ്ട് നിന്ന ആളല്ലാതായിട്ട് വേറൊരു ബോഡി ലാംഗ്വേജിൽ ബിഹേവ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാനിങ്ങനെ രണ്ടുമൂന്നെങ്കിലും വൈബ് പിടിച്ച് നോക്കി. കാരണം എനിക്ക് എനിക്ക് ഈ പ്രോസസ്സ് ഫെമിലിയർ അല്ല. ഞാൻ അടുത്ത് നിന്ന് ആദ്യമായിട്ട് ഒരാൾ ആക്ട് ചെയ്യുന്ന കാണുന്നത് സത്യമായിട്ടും അല്ല, ഇയാൾ തമാശയൊക്കെ പറഞ്ഞ് ചായയെ കുടിച്ച് തോളക്കായിട്ട് നിന്നിട്ട് ഇയാൾ ആ പ്രിയനിലേക്കുള്ള ഇയാളുടെ ട്രാൻസിഷനിൽ എന്തോ ഒരു ചെറിയ പരിപാടിയുണ്ട്. അതുവരെയുള്ള ഷറഫുദ്ദീൻ എന്തോ ഒരു ഗുളിക കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ, ഞാൻ ഇയാളെ അഭിനയിക്കുമ്പോ ഒക്കെ സത്യം പറഞ്ഞ ഇയാൾ ഇത്രയും ചെറിയ ചെറിയ സംഭവങ്ങൾ ഇതിനകത്ത് ഇടുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ സിനിമ കണ്ടപ്പോഴാണ് വെച്ചാൽ ഇയാൾ കൊള്ളാലോ, അവിടെ മറ്റേ നൈസായിട്ടിരുന്ന ആ ഞാൻ ഡയലോഗ് പഠിച്ചിട്ടിരിക്കുമ്പോ ഷറഫ് ഡയലോഗൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കൊടുക്കും എന്റെ ഹലോ എന്റെ സ്ക്രിപ്റ്റ് ആണ് പെട്ടെന്ന് വായിച്ചിട്ട് തിരിച്ചു. അപ്പൊ അത് വായിച്ചിട്ട് അതോടെ അങ്ങനെയൊക്കെയാണ് ഇയാള് തട്ടിക്കൂട്ടാണ്. പക്ഷെ എൻഡ് റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നോക്കൂ കൊള്ളാലോ, ഫുള്ള് കാണാതെ പഠിച്ചിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ട് കണ്ടെന്നറിയോ, തനിക്കറിയാം തന്റെ ഡയലോഗ് പഠിക്കണം, തന്റെ ക്യാരക്ടർ മനസ്സിലാക്കണം, അത് വരുമ്പോ പെർഫോം ചെയ്യാം, എനിക്ക് ഈ പരിപാടി ഒന്നും അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ എന്റെ വിചാരം ഈ ആക്ഷൻ പറയുമ്പോ ഇയാൾ എന്തോ വേറെന്തോ മറിമായം കാണിക്കാൻ പോവാണ് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാണ് ഫുൾ ടൈം ഇരിക്കുന്നത്. ഇയാൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ബിക്കോസ് എനിക്ക് അത് മനസ്സിലാക്കിയിട്ടൊക്കെ, അല്ലെങ്കിൽ എന്നോട് സോണി പ്രത്യേകിച്ചും പറഞ്ഞൊരു കാര്യം ഇതാണ്, ഷറഫ് എന്ത് പറയുന്നു ആ സാധനത്തിനോട് നീ റിയാക്ട് ചെയ്യുക, മറ്റേ ആക്ടിംഗ് ഇസ് വാട്ട് ഇസ് റിയാക്ടിംഗ് ഇങ്ങനെയൊക്കെ അവൻ പറഞ്ഞിരുന്നേ. അപ്പൊ ആ റിയാക്ഷന് വേണ്ടി ഞാൻ ഇയാളെ തന്നെ നോക്കിയിരിക്കുക. സോണി ക്ലാസ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പൊ അതിന് നോക്കിയിരുന്നപ്പോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഇയാള് ആ സ്കിന്നിലോട്ട് കയറുമ്പോ ബോഡി ലാംഗ്വേജിലൊക്കെ ഒരു മാറ്റമുണ്ട്. ഇയാള് നോർമലി നിന്നിരുന്ന പരിപാടി അല്ല. സന്തോഷമല്ലേ, പറഞ്ഞ പോലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ, ബാക്കിയൊക്കെ ഇവരുടെ കയ്യില. Okay, Appa, let's wind up. Thank you so thank much you. For your valuable time, Aparna, Nyla. Thanks Naila. So much. It's my second time on your red thank carpet. Yeah, yeah, yeah. And Sharaf, and all the very best to us. Yes. Priyan, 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 Priyan